ഐക്യരാഷ്ട്രസഭയുടെ ഭാഗമായുള്ള ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള ഇന്റർ ഏജൻസി ടാസ്ക് ഫോഴ്സ് ഫോർ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്ന സംഘടന അവരുടെ ഈ വർഷത്തെ മികവിൻ്റെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ ലോക രാഷ്ട്രങ്ങളുടെ ആരോഗ്യ വകുപ്പുകൾക്കൊപ്പം നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ ആരോഗ്യ വകുപ്പും ആ പട്ടികയിൽ ഇടം പിടിച്ചു. റഷ്യയുടെയും ബ്രിട്ടൻ്റെയും അർമേനിയയുടെയും മെക്സിക്കോയുടെയും നൈജീരിയയുടെയും സെൻഹലൻ്റെയും ഒക്കെ ആരോഗ്യ വകുപ്പുകളുടെ കൂട്ടത്തിൽ കേരളത്തിൻ്റെ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയവും ആ വലിയ നേട്ടത്തിന് അർഹമായി എന്നുള്ള വാർത്ത സ്വാഭാവികമായി കേരളത്തിലെ രാഷ്ട്രീയ ഭരണ നേതൃത്വത്തിന് മാത്രമല്ല സാധാരണക്കാരായ ജനങ്ങൾക്കും സന്തോഷം നൽകുന്ന ഒന്നാണ്. നമ്മൾ ഈ പറയുന്ന ലോകരാഷ്ട്രങ്ങളുടെയൊക്കെ ഒപ്പം നിൽക്കാവുന്ന തരത്തിൽ ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിൽ വിജയം കൈവരിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളമാണത്. ആദ്യമായാണ് ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിന് ആ അംഗീകാരം കിട്ടുന്നത് എന്നതുകൂടി നാം തിരിച്ചറിയണം. പക്ഷേ ഇന്നത്തെ നമ്മുടെ പത്രങ്ങൾ മറിച്ചു നോക്കുമ്പോൾ വലിയ നിരാശയാണ് ഫലം. ഈ വാർത്തയെ നമ്മുടെ പത്രങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്ന രീതി വലിയ നിരാശ ഉണ്ടാക്കുന്നതാണ്. മലയാള മനോരമ കേരളത്തിൽ ഏറ്റവും അധികം പ്രചാരമുള്ള പത്രമാണ്. അത് 9-ാം പേജിൽ ഒരു മൂലയിൽ എവിടെയോ ഒരു കോളം വാർത്തയായി അത് നൽകിയിരിക്കുന്നു. മാതൃഭൂമി അവരുടെ 1-ാം പേജ് ഇന്ന് 2 ഉണ്ട്, ജാക്കറ്റ് ഉണ്ട്, അതിനുശേഷം 1-ാം പേജുണ്ട്. ആ 1-ാം പേജിൽ ഉള്ളിലുള്ള പേജിനകത്ത് നൽകിയിട്ടുണ്ട്. അതും ഒരു കോളം വാർത്തയായി ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കാതെ വാർത്തയ്ക്ക് വേണ്ടി വാർത്ത കൊടുത്തിരിക്കുന്നു എന്നുള്ള തരത്തിൽ. അങ്ങനെ അവഗണിക്കപ്പെടാവുന്ന ഒരു നേട്ടമാണോ നമ്മൾ സ്വന്തമാക്കിയത്? പലപ്പോഴും ഈ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന പല പുരസ്കാരങ്ങളെയും കുറിച്ച് പല തർക്കങ്ങളുമൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ പുരസ്കാരം, അതിൻ്റെ പ്രാധാന്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ പുരസ്കാരം പ്രഖ്യാപിച്ചത് ലോകാരോഗ്യ സംഘടനയുടെ തലവൻ തന്നെയായ ടെഡ്രോസ് അദാനമാണ്. അദ്ദേഹമാണ് ഈ പുരസ്കാരം പ്രഖ്യാപിച്ചുകൊണ്ട് വാർത്താസമ്മേളനം നടത്തിയത്. അത് ഓൺലൈനിൽ നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് അദ്ദേഹം ഈ പ്രഖ്യാപനം നടത്തിയത്. അതുമാത്രമല്ല, റഷ്യ, ബ്രിട്ടൻ, മെക്സിക്കോ, അർമേനിയ തുടങ്ങിയ രാജ്യങ്ങളുടെയൊക്കെ ദേശീയ ആരോഗ്യ വകുപ്പുമായി കിടപിടിക്കുന്ന തരത്തിൽ ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിച്ചു നിർത്താൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് ചെറിയ നേട്ടമല്ല ഒരിക്കലും. അതിൻ്റെ വിശദാംശങ്ങൾ സ്വാഭാവികമായി തന്നെ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അറിയേണ്ടുന്ന ബാധ്യതയുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നത് നമ്മുടെ മാധ്യമങ്ങളാണ്. പക്ഷേ എന്തുകൊണ്ടോ അത് സർക്കാരിൻ്റെ ഒരു നേട്ടമായി വ്യാഖ്യാനിക്കപ്പെടും എന്നുള്ള ചിന്തയിലായിരിക്കണം. അത്തരത്തിൽ ആ വാർത്തയെ ബോധപൂർവം മൂലക്കൊതുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഈ ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിച്ചു നിർത്താൻ കേരളത്തിന് സാധിച്ചതിലൂടെ കേരളം നേടിയെടുത്ത മറ്റൊരു അനുഭവമായ നേട്ടം കൂടിയുണ്ട്. അത് ഈ മഹാമാരികളടക്കം ഉണ്ടാകുമ്പോൾ അതിനെ നമുക്ക് പ്രതിരോധിച്ച് നിർത്താൻ സാധിക്കുന്നതും മരണനിരക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതുമൊക്കെ ഈ ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള എല്ലായിടങ്ങളിലും ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ ആരോഗ്യ മേഖലയുടെ ഒരു മെച്ചം തന്നെയാണ്. യഥാർത്ഥത്തിൽ ഈ വാർത്തയ്ക്ക് അർഹമായ പരിഗണന നമ്മുടെ പത്രങ്ങൾ നൽകാതിരിക്കുന്നതിലൂടെ അവഹേളിക്കുന്നത് നമ്മുടെ ആരോഗ്യ പ്രവർത്തകരെയാണ്. അവരുടെ ഒരു വലിയ പ്രവർത്തനമാണ് കേരളത്തിലിപ്പോൾ ആരോഗ്യ മേഖലയ്ക്കുണ്ടായ ഈ വലിയ നേട്ടം, ഈ വലിയ കുതിപ്പ് എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല. അത് കാലാകാലങ്ങളായി ഈ നാട് ഭരിച്ചിരുന്ന സർക്കാരുകൾ ആരോഗ്യ മേഖലയ്ക്ക് നൽകിയിരുന്ന, അതുപോലെ തന്നെ ആരോഗ്യ സാക്ഷരതയുടെ കാര്യത്തിൽ നമ്മുടെ ആളുകൾക്കുണ്ടായ ഒരു പൊതുബോധത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അത് സംഭവിച്ചത്. അത് യാദൃശ്ചികമായി ഏതെങ്കിലും ഒരു സർക്കാർ വന്ന് നമ്മുടെ ആരോഗ്യ മേഖലയെ ആകെ അങ്ങനെ കുതിപ്പിൻ്റെ പാതയിലേക്ക് കൊണ്ടുപോയതല്ല. അതിനെ ഓരോ ഘട്ടത്തിലും എത്തിയവർ അവരുടേതായ സംഭാവനകൾ നൽകി അത് മികച്ചതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, ഞങ്ങളാണ് മികച്ചത്, ഞങ്ങളാണ് മോശക്കാർ, നിങ്ങളാണ് മോശക്കാർ എന്നൊക്കെ പറയുന്നത് ഒക്കെ അവിടെ നിൽക്കട്ടെ. യഥാർത്ഥത്തിൽ നമ്മൾ നിഷ്പക്ഷമായി വിലയിരുത്തുകയാണ് എങ്കിൽ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയ്ക്ക് മാറി മാറി വന്ന സർക്കാരുകൾ നൽകിയിട്ടുള്ള സംഭാവനയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യ പ്രവർത്തകരും പൊതുസമൂഹവും നമ്മുടെ ആരോഗ്യ മേഖലയുടെ നിരന്തരമായ പുരോഗതിക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ഇടപെടലുണ്ട്. അങ്ങനെ ആരോഗ്യ സാക്ഷരത ഉണ്ടായി എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ആ നേട്ടം, ആ വലിയ നേട്ടത്തിലേക്ക് എത്താൻ സാധിക്കുന്നത്. ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിൽ നമ്മൾ മുന്നിലെത്തി എന്ന് പറയുന്നത് അത് ലോകത്തിൻ്റെ ഒരു വലിയ ആ രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ
ആരോഗ്യ കുടുംബ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയവും എത്തി നിൽക്കുന്നു എന്ന് പറയുന്നത് അങ്ങനെ ഒളിച്ചു വയ്ക്കേണ്ടുന്ന വാർത്തയേ അല്ല. അത് സർക്കാരിന് ക്രെഡിറ്റ് ആവുന്നെങ്കിൽ ക്രെഡിറ്റ് ആയിക്കോട്ടെ, അതൊരു ക്രെഡിറ്റ് തന്നെയാണ്. അതിനെന്തിനാണ് ഒളിച്ചു വയ്ക്കുന്നത്? മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാൽ ഇല്ലാതായി പോകുമോ യാഥാർത്ഥ്യങ്ങൾ? അതുകൊണ്ട് നമ്മളെപ്പോഴും ഈ നെഗറ്റീവ് ജേർണലിസത്തിൻ്റെ പുറകെയാണ്. ശിവശങ്കറിനെ ചോദ്യം ചെയ്തത് തന്നെയാണ് എല്ലാ പത്രങ്ങളും മുഖ്യ തലക്കെട്ടായി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ശിവശങ്കറിനെ ഇപ്പോൾ NIA ചോദ്യം ചെയ്തതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള പുതിയ വിശദാംശങ്ങൾ നൽകാൻ ഈ പത്രങ്ങൾക്കൊന്നും സാധിച്ചിട്ടില്ല, ഈ റിപ്പോർട്ടുകൾക്കൊന്നും സാധിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു തലത്തിട്ട് ചോദ്യം ചെയ്തു എന്ന് നമ്മൾ ഇന്നലെയും അതിനെങ്കിലും നേരത്തെ 3 വട്ടവും ചോദ്യം ചെയ്തതുപോലെയുള്ള ഒരു ചോദ്യം ചെയ്യൽ എന്നുള്ളതിനപ്പുറത്തേക്ക് ആ ചോദ്യം ചെയ്യലിൻ്റെ ഏതെങ്കിലും ഒരു മൈന്യൂട്ട് വിശദാംശങ്ങളിലേക്ക് പോലും കടന്നെത്താൻ സാധിക്കാതിരിക്കുമ്പോൾ അത് വലിയ ആഘോഷമാക്കി മാറ്റുകയും ഇത്തരത്തിലുള്ള പോസിറ്റീവ് വാർത്തകൾ അതിനിപ്പോൾ പ്രധാനപ്പെട്ട വാർത്തയാക്കണമെന്നല്ല പറയുന്നത്, ഒന്നാം പേജിൽ എങ്കിലും ഇടം പിടിക്കുന്ന അത്ര പ്രാധാന്യം ആ വാർത്തയ്ക്കുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് ഉണ്ടാകേണ്ടത്. നമ്മൾ ഒരുതരം നെഗറ്റീവ് ജേർണലിസത്തിൻ്റെ പൂർണ്ണമായ ഇരകളായി മാറിക്കഴിഞ്ഞു എന്ന സംശയമുണ്ടാക്കുന്നതാണ് ഇത്തരത്തിലുള്ള വാർത്തകളുടെ പ്ലേസിംഗുകൾ.